മാരിച്ചൊരിയുമ്പോൾ ആനന്ദമേകും ആകുലമകറ്റും അനുദിന ജീവിത പാതയതിൽ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അനുദിന വേദചിന്ത കണ്ടുകൊണ്ടേയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹ വന്ദനം. ഇന്ന് അനുദിന വേദചിന്ത എപ്പിസോഡ് 1275. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഹല്ലേലൂയ കുരിശിൽ കിടക്കുന്നതായുള്ള ഹല്ലേലൂയ ഒരു കള്ളന്റെ പ്രതികരണമാണ്. അവനോട് യേശുക്രിസ്തു പറഞ്ഞതായുള്ള ഒരു കാര്യം. ഹല്ലേലൂയ എന്താണ് അവിടെ പറഞ്ഞത്? ലൂക്കോസിന്റെ സുവിശേഷം 23-ാം അധ്യായം അതിന്റെ ഹല്ലേലൂയ 23-ാമത്തെ വാക്യത്തിൽ 27-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, യേശു അവനോട് നീ ഇന്നും എന്നോടുകൂടെ പരദീസായിലിരിക്കും. നമുക്കറിയാം ലൂക്കോസിന്റെ സുവിശേഷം 23-ാം അധ്യായത്തിൽ ഹല്ലേലൂയ നമ്മൾ കാണുന്നതായുള്ള കാര്യങ്ങൾ എന്താണ്? തൂക്കിയ ഒരു ദുഷ്പ്രവർത്തിക്കാരൻ, ഒരു മനുഷ്യൻ യേശുവിനെ ശപിക്കുകയും ദുഷിക്കുകയും ചെയ്യുമ്പോൾ അതിന്റെ അപ്പുറത്ത് കിടന്നതായുള്ള ആ കുരിശിൽ കിടന്ന മനുഷ്യൻ പറയുകയാണ്, നാം ഹല്ലേലൂയ ചെയ്തതായുള്ള തെറ്റിനു വേണ്ടി നമ്മൾ ഹല്ലേലൂയ അവനോ ചെയ്യാത്ത തെറ്റ്. അപ്പോൾ അവൻ പറയുകയാണ്, നമ്മൾ പാപിയാണ്. കുരിശിൽ കിടന്നുകൊണ്ട് മറ്റേ കള്ളൻ പറയുകയാണ്, നാം ചെയ്യുന്ന തെറ്റിന് പാപത്തിന്റെ ഫലം അവൻ ഹല്ലേലൂയ പാപം ഇല്ലാത്തവൻ, അവൻ വിശുദ്ധനാണെന്ന് ഹല്ലേലൂയ ഈ മനുഷ്യൻ പറയുന്നു. ഒന്നാമതായിട്ട് അവൻ പറയുന്നു, നമ്മൾ പാപത്തിന്റെ ശിക്ഷ അനുഭവിക്കുന്നു, അവനോ വിശുദ്ധനായി പാപമില്ലാത്തവനാണ്. എന്നിട്ട് ഹല്ലേലൂയ അവൻ മറ്റവനെ ഹല്ലേലൂയ ശാസിക്കുകയാണ്, നിനക്കൊരു ദൈവഭയമില്ലയോ, നീ മനുഷ്യനെ അന്നും പറഞ്ഞവനെ ശാസിക്കും. മൂന്നാമത് അവനൊരു ദൈവഭയം. നാലാമതായിട്ട് അവൻ ഹല്ലേലൂയ അവൻ യേശുവിനോട് സംസാരിക്കുമ്പോൾ ആ രക്ഷയെ അവൻ കാംക്ഷിക്കുകയാണ്. നീ ഒരു രാജാവാണ്, ഹല്ലേലൂയ നീ ഒരു രക്ഷകനാണ്, ഹല്ലേലൂയ നീ രാജ്യത്വം പ്രാപിച്ചു, എന്നെയും ഓർക്കണമേ. ഇവിടെ നാം കാണുന്നു അവൻ രാജാവാണെന്ന് പ്രഖ്യാപിക്കുന്നു. അവന്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി അവൻ നോക്കി പാർക്കുമ്പോൾ ഹല്ലേലൂയ അവനെ എന്നെയും ഓർക്കണമേ എന്ന് പറയുമ്പോൾ ആ നിമിഷം തന്നെ യേശു ക്രിസ്തു പറയുന്ന വാചകമാണ്, ഹല്ലേലൂയ നീ എന്നോടുകൂടെ പരദീസായിലിരിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, ഈ ഹല്ലേലൂയ ഈ കഷ്ടാനുഭവ ആഴ്ചകളിൽ നാം ഈ ഒരു ദൂത് കേൾക്കുമ്പോൾ കുരിശിൽ കടന്നതായുള്ള കള്ളന്റെ പ്രതികരണം നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതികരണമാവട്ടെ. കർത്താവേ, ഞാൻ ഇന്ന് ഹല്ലേലൂയ അനുഭവിക്കേണ്ടതായുള്ള ശിക്ഷ, ഞാനൊരു പാപിയാണ്, എൻ്റെ പാപത്തിന്റെ ശമ്പളം മരണമാണ്, ഞാൻ എൻ്റെ മരണത്തിന് തുല്യമായത് ഹല്ലേലൂയ എനിക്ക് കൊടുക്കുവാൻ വയ്യാത്തത്. അങ്ങൊരു പാപമില്ലാത്തവൻ, അങ്ങൊരു രാജാവ്, അങ്ങ് രക്ഷ നൽകുന്നവൻ, ഹല്ലേലൂയ അവൻ വീണ്ടും വരുന്നവനെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ആ രക്ഷ സ്വയത്തമാക്കി അവനോടുകൂടെ പരദീസയിലിരുന്നതായുള്ള അനുഭവം നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുവാൻ ആയിരിക്കുന്ന ഇടങ്ങളിൽ ഹല്ലേലൂയ ദൈവത്തിന്റെ പുത്രനെ ഹല്ലേലൂയ നമുക്ക് നമ്മെ തന്നെ ഹല്ലേലൂയ സമ്പൂർണ്ണമായി ഹല്ലേലൂയ നമുക്ക് സമർപ്പിക്കാം. പ്രൈസ് ദി ലോർഡ്. സ്നേഹവാനായ സ്വർഗീയ പിതാവേ, കുരിശിൽ കടന്ന തൂക്കിയ ദുഷ്പ്രവൃത്തിക്കാരൊരുത്തൻ യേശുവിനെ പറ്റി പറഞ്ഞു, കർത്താവേ, ഞാനൊരു പാപിയാണ്, അങ്ങ് പാപമില്ലാത്തവൻ, അങ്ങ് ഹല്ലേലൂയ രക്ഷ നൽകുന്നവൻ, അങ്ങ് രാജാവാണ്, അങ്ങ് കർത്താവ് രാജ്യത്വം പ്രാപിച്ചു മടങ്ങി വരും. അവൻ്റെ പുനരാഗമനത്തെ വിശ്വസിച്ചുകൊണ്ട് ആ രാജ്യത്വം പ്രാപിച്ചുകൊണ്ട് സ്വർഗീയ അംശത്തിരുവാൻ ആയിരിക്കും നിങ്ങളെ സമർപ്പിക്കാം. പ്രാർത്ഥനകളുടെ സ്തോത്രം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ കൃപയോടെ കേൾക്കണമേ പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. പ്രൈസ് ദി ലോർഡ്. ഭാഗ്യവാന്മാരാകാം അനുസരിച്ചനുഗ്രഹം
അനുദിന വേദ ചിന്തകൾ അനുഗ്രഹമാ